ഹരേ രാമ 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 ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മളിപ്പോ ഒന്നാമത്തെ സ്കന്ധം 12ാമത്തെ അധ്യായം പരീക്ഷിത് മഹാരാജാവിന്റെ ജനനം എന്ന അധ്യായത്തിന്റെ ലാസ്റ്റ് ശ്ലോകങ്ങളിലാണ് നമ്മൾ വന്ന് നിൽക്കുന്നത്. ഇന്നലെ നമ്മൾ എന്താ കണ്ടത്? യുധിഷ്ഠിര മഹാരാജാവ് ഭീഷ്മദേവന്റെ നിർദ്ദേശപ്രകാരം അല്ലെ എന്താണ് രാജസൂയ യജ്ഞം നടത്താനായിട്ട് യജ്ഞത്തിന്റെ പേര് ചന്ദ്രദിനം ദിനം തോറും പുഷ്ടി പ്രാപിക്കുന്നത്. അതേപോലെ പരീക്ഷിത് രാജകുമാരൻ അതിശീഘ്രം പിതാക്കന്മാരുടെ സംരക്ഷണത്തിൽ സമൃദ്ധമായി വളർന്നു വന്നു. നടത്താനായിട്ട് തീരുമാനിക്കുകയാണ്. അങ്ങനെ ആ യജ്ഞത്തിന് കുറെ എന്ത് വേണം? ശേഖരിക്കണം. അപ്പൊ അത് ധനം ശേഖരിക്കാനായിട്ട് ആലോചിച്ചപ്പോ ഭഗവാൻ അവർക്ക് ഭഗവാൻ പറയണ എവിടുന്ന് ഭഗവാൻ പറഞ്ഞത് വടക്കേ ദിക്കിൽ നിന്നും യഥേഷ്ടം ധനം സംഭരിക്കാനായിട്ട് ഭഗവാന്റെ നിർദ്ദേശപ്രകാരം അപ്പൊ അവർക്ക് വടക്കേ ദിക്കിൽ നിന്നും ധനം സംഭരിക്കാൻ സാധിച്ചു എന്നാണ് പറയുന്നത്. നമുക്ക് ശ്ലോകത്തിലേക്ക് പോകാം. 34 അല്ലേ? കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തേന സംഭൃത സംഭാരോ ധർമ്മപുത്രോ യുധിഷ്ഠിരഃ വാജിമേധൈത്രിഭിർഭീതോ യജ്ഞൈ സമയജത്തരീം. തേന സംഭൃത സംഭാരോ ധർമ്മപുത്രോ യുധിഷ്ഠിരഃ വാജിമേധൈത്രിഭിർഭീരോ ഭീതോ യജ്ഞൈ സമയഭജത്തിരാം ജത്തിരാം ജത്തിരീം. തേന ആ സമ്പത്താൽ സംഭൃത സംഭരിച്ചു സംഭാര ആവശ്യ ഘടകങ്ങൾ ധർമ്മപുത്ര ധർമ്മശീലനായ രാജാവ് യുധിഷ്ഠിരൻ വാജിമേധൈ അശ്വമേധ യജ്ഞങ്ങളും ത്രിഭിഹി 3 മടങ്ങ് ഭീത കുരുക്ഷേത്ര യുദ്ധാനന്തരം അത്യന്തം ഭയഭീതനാകയാൽ യജ്ഞങ്ങൾ
പരിപൂർണമായി ആരാധിച്ചു. ഹരിയും പരമദിവ്യോത്തമ പുരുഷൻ. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദി കി ജയ്. വിവർത്തനം: ആ സമ്പത്താൽ 3 അശ്വമേധ യജ്ഞങ്ങൾ അനുഷ്ഠിക്കുന്നതിനാവശ്യമായ വസ്തുക്കൾ ആർജിക്കാൻ രാജാവിന് കഴിയുമായിരുന്നു. അപ്രകാരം കുരുക്ഷേത്ര യുദ്ധാനന്തരം അത്യന്തം ഭയഭീതനായി ധർമ്മരാജാവായ യുധിഷ്ഠിരൻ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ഹരിയെ സന്തുഷ്ടനാക്കി. അപ്പോ ഭഗവാന്റെ നിർദ്ദേശപ്രകാരമാണ് അവർ എവിടേക്ക് പോയത്? വടക്കേ ഭാഗത്തു നിന്നല്ലേ പറഞ്ഞു, വടക്കുന്നല്ലേ പറഞ്ഞ നിന്നും ധനം സംഭരിക്കാനായിട്ട് പോയത്. കാരണം ആരെയാണ് പറഞ്ഞത്? രാജാവിന്റെ പേര് മരുത്ത രാജാവ് അല്ലെ. മരുത്ത രാജാവിന്റെ ഉപേക്ഷിച്ചു പോയ ധനം അവർക്ക് കിട്ടുകയാണ് ചെയ്തത് ഭഗവാന്റെ നിർദ്ദേശം. അത് 3 അശ്വമേധ യജ്ഞങ്ങൾ അനുഷ്ഠിക്കുന്നതിനാവശ്യമായിട്ടുള്ള വസ്തുക്കൾ ആർജിക്കാനായിട്ട് രാജാവിന് കഴിഞ്ഞെന്ന് പറഞ്ഞത്. പിന്നെ ഭഗവാന് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ സന്തുഷ്ടനാക്കാനായിട്ട് അതിലൂടെ യുധിഷ്ഠിര മഹാരാജാവിന് സാധിച്ചു. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദി കി ജയ്. മഹാരാജാവ് യുധിഷ്ഠിരൻ ലോകത്തിലെ ഏറ്റവും മാതൃകാപരനും വിഖ്യാതനുമായ ധർമ്മിഷ്ഠനായ രാജാവായിരുന്നു. എന്നിട്ടും കുരുക്ഷേത്ര യുദ്ധത്തിന് ശേഷം അദ്ദേഹം അത്യധികം സംഭീതനായിരുന്നു. എന്തെന്നാൽ യുദ്ധത്തിലെ കൂട്ടക്കുരുതികളെല്ലാം നിർവഹിക്കപ്പെട്ടത് മഹാരാജാവ് യുധിഷ്ഠിരനെ സിംഹാസനത്തിൽ അവരോധിക്കാൻ മാത്രമായിരുന്നു. ആകയാൽ യുദ്ധത്തിൽ സംഭവിച്ച പാപങ്ങളുടെ മുഴുവൻ ഉത്തരവാദിത്വവും അദ്ദേഹം ഏറ്റെടുക്കുകയും ഈ പാപങ്ങളെല്ലാം ഒഴിവാക്കുവാൻ 3 അശ്വമേധ യജ്ഞങ്ങൾ അനുഷ്ഠിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്തു. അത്തരമൊരു യജ്ഞം വളരെയധികം ധനച്ചെലവുള്ളതാകുന്നു. മഹാരാജാവ് യുധിഷ്ഠിരന് പോലും യജ്ഞാനുഷ്ഠാന ആവശ്യമായ സ്വർണ്ണ കൂമ്പാരത്തിനായി മഹാരാജാവ് മരുത്തനും അദ്ദേഹം സ്വർണം ദാനമായി നൽകിയ ബ്രാഹ്മണരും ഉപേക്ഷിച്ചു പോയ ധനം ശേഖരിക്കേണ്ടതായി വന്നു. അപ്പോ യുദ്ധത്തിന് ശേഷം അത്യധികം സംഭീതനായിരുന്നു ആര്? മഹാരാജാവ് യുധിഷ്ഠിരൻ. എന്തെന്നാൽ യുദ്ധത്തില് കൂട്ടക്കുരുതികളെല്ലാം നിർവഹിക്കപ്പെട്ടത് എന്താണ്? യുധിഷ്ഠിര മഹാരാജാവിനെ സിംഹാസനത്തിൽ അവരോധിക്കാനായിട്ട് മാത്രമായിരുന്നു. അതുകൊണ്ട് തന്നെ യുദ്ധത്തിൽ സംഭവിച്ച എല്ലാ പാപങ്ങളുടെയും മുഴുവൻ ഉത്തരവാദിത്വം ആരേറ്റെടുക്കാണ്? യുധിഷ്ഠിര മഹാരാജാവ് ഏറ്റെടുക്കുകയും അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് 3 അശ്വമേധ യജ്ഞങ്ങൾ അനുഷ്ഠിക്കാൻ അദ്ദേഹം ആഗ്രഹിക്കുകയും ചെയ്തു. പക്ഷെ ഇത്തരത്തിലുള്ള യജ്ഞങ്ങൾ അനുഷ്ഠിക്കാനായിട്ട് എന്താണ്? വളരെയധികം ധനച്ചെലവുള്ളതാണ്. അതുകൊണ്ട് തന്നെ മഹാരാജാവ് യുധിഷ്ഠിരന് പോലും അതിനാവശ്യമായിട്ടുള്ള ധനം സംഭരിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യേണ്ടതായിട്ട് വന്നു? മഹാരാജാവ് മരുത്തന്റെയും പിന്നെ സ്വർണം ദാനമായിട്ട് നൽകിയ ബ്രാഹ്മണരും ഉപേക്ഷിച്ചു പോയ ധനം ശേഖരിക്കേണ്ടതായിട്ട് അദ്ദേഹത്തിന് വന്നു. മഹാരാജാവ് മരുത്തൻ ദാനം ചെയ്ത് ഭാരിച്ച സ്വർണം മുഴുവൻ പണ്ഡിത ബ്രാഹ്മണർക്ക് കൊണ്ടുപോകാൻ കഴിഞ്ഞിരുന്നില്ല. ആകയാൽ അവര് ഭൂരിഭാഗവും അവർ അവിടെ തന്നെ ഉപേക്ഷിച്ചു പോന്നിരുന്നു. മരുത്ത മഹാരാജാവാകട്ടെ ദാനമായി നൽകിയ ആ സ്വർണ്ണ കൂമ്പാരങ്ങൾ വീണ്ടും ശേഖരിച്ചിരുന്നില്ല. അതിനു പുറമെ യജ്ഞത്തിനായി ഉപയോഗിച്ചിരുന്ന സ്വർണ്ണ തളികകളും പാത്രങ്ങളും പാഴ്കൂടങ്ങളിൽ നിക്ഷേപിച്ചിരുന്നു. മഹാരാജാവ് യുധിഷ്ഠിരൻ തന്റെ ഉദ്ദിഷ്ട കാര്യത്തിനായി ശേഖരിക്കുന്നത് വരെ ആ സ്വർണ്ണ കൂമ്പാരങ്ങളെല്ലാം ദീർഘകാലം ആരും ഉടമസ്ഥത അവകാശപ്പെടാതെ വസ്തുവായി കിടന്നിരുന്നു. അപ്പോ പറയുന്നതൊക്കെ പണ്ഡിതൻ ബ്രാഹ്മണർക്ക് ദാനമായിട്ട് കൊടുക്കുന്ന ഈ സ്വർണമൊന്നും കൊണ്ടുപോകാൻ അവർക്ക് സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് അവരതൊക്കെ അവിടെ തന്നെ ഉപേക്ഷിച്ചു പോയിരുന്നു. മാത്രമല്ല ഈ മഹാരാജാവ് ഈ യജ്ഞത്തിനായിട്ട് ഉപയോഗിച്ചിരുന്നത് സ്വർണ്ണ തളികയും പാത്രങ്ങളും എല്ലാം പാഴ്കൂടങ്ങളില് എന്താ പറയാ വേസ്റ്റില് ഉപേക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ മഹാരാജാവ് യുധിഷ്ഠിരൻ ഇത് ശേഖരിക്കുന്നത് വരെ, ഉദ്ദിഷ്ട കാര്യത്തിനായിട്ട് ഭഗവാന്റെ നിർദ്ദേശപ്രകാരം ഇവർ ശേഖരിക്കുന്നത് വരെ ഇതെല്ലാം അവിടെ തന്നെ കിടക്കുന്നുണ്ടായിരുന്നു. ഈ സ്വർണ്ണ കുമ്പാരങ്ങളൊക്കെ ആരും ഉടമസ്ഥത അവകാശപ്പെടാതെ ഒരു പാഴ്വസ്തുവായിട്ട് തന്നെ അവിടെ കിടന്നിരുന്നു. ആരും അത് എടുത്തില്ല എന്നുള്ളതാണ് അതിശയം അല്ലെ. നമുക്ക് അവകാശികളായി ആരും ഇല്ലാത്ത വസ്തുക്കളുടെ അവകാശി രാജാവായതിനാൽ ശ്രീകൃഷ്ണ ഭഗവാൻ മഹാരാജാവ് യുധിഷ്ഠിരന്റെ ഭ്രാതാക്കളോട് അവ ശേഖരിക്കാനായി ഉപദേശിച്ചു. ഏറ്റവും വിസ്മയകരമായ വസ്തുത എന്തെന്നാൽ രാജ്യത്തെ പ്രജകൾ ആരും തന്നെ അവകാശികളില്ലാതിരുന്ന ആ സ്വർണം വ്യാവസായിക ആവശ്യത്തിനോ മറ്റേതെങ്കിലും ആവശ്യത്തിനായോ എടുത്തിരുന്നില്ല എന്നതാണ് ഇപ്പോൾ ഇവിടെ പറയുന്നുണ്ട് അല്ലെ. അപ്പോ ഏറ്റവും അതിശയകരമായിട്ടുള്ള വിസ്മയകരമായ കാര്യം എന്ത് തന്നെയാണ്? എന്നിട്ട് പോലും ആ രാജ്യത്തെ ഒരു പ്രജ പോലും ഇങ്ങനെ അവകാശികളില്ലാത്ത ഇങ്ങനെ കെടുത്തിരുന്ന ഈ സ്വർണം ഒരാവശ്യത്തിനും സ്വന്തം ആവശ്യത്തിന് ആരും എടുത്തിരുന്നില്ല എന്നുള്ളതാണ് വിസ്മയകരമായ കാര്യം. എന്തുകൊണ്ടാണത്? ഇതിൽ നിന്നും പ്രജകൾ സർവ്വവിധ ജീവിതാവശ്യങ്ങളിൽ
പൂർണ്ണ തൃപ്തരായിരുന്നു എന്നും അതുകൊണ്ട് തന്നെ ഇന്ദ്രിയാസ്വാദനത്തെ ഉദ്ദേശിച്ചുകൊണ്ടുള്ള അനാവശ്യമായ ഉൽപാദന വ്യവസായങ്ങൾ സ്വീകരിക്കുന്നതിനോട് യാതൊരു പ്രതിപത്തിയുമുള്ളവരായിരുന്നില്ലെന്നും മനസ്സിലാക്കാം. അപ്പോ ഇതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാൻ സാധിക്കും? അപ്പോ ആ സമയത്തുള്ള പ്രജകള് എല്ലാവരും എങ്ങനെയാണ്? ജീവിത ആവശ്യങ്ങളിലെല്ലാം പൂർണ്ണ തൃപ്തരായിരുന്നു. മാത്രമല്ല അതുകൊണ്ട് തന്നെ ഇന്ദ്രിയ ആസ്വാദനത്തെ ഉദ്ദേശിച്ചുകൊണ്ടുള്ള അനാവശ്യമായ ഉൽപാദന വ്യവസായങ്ങൾ സ്വീകരിക്കുന്നതിനോട് യാതൊരു പ്രതിപത്തിയും അവർക്ക് ഉണ്ടായിരുന്നില്ല എന്ന് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. യജ്ഞാനുഷ്ഠാനത്തിന് വേണ്ടിയും പരമദിവ്യോത്തമ പുരുഷനായ ഹരിയെ തൃപ്തിപ്പെടുത്തുന്നതിനും വേണ്ടി മാത്രമാണ് മഹാരാജാവ് യുധിഷ്ഠിരനും സ്വർണ്ണ കൂമ്പാരം ശേഖരിക്കാൻ നിയോഗിച്ചത്. അല്ലാതെ രാജ്യഭണ്ഡാരത്തിൽ സൂക്ഷിക്കാനായി അവ ശേഖരിക്കാനുള്ള ഒരു താല്പര്യവും അദ്ദേഹത്തിനില്ലായിരുന്നു. അപ്പൊ അദ്ദേഹവും ഇത് ശേഖരിച്ചത് എന്തിനു വേണ്ടിയിട്ടായിരുന്നു? യജ്ഞം നടത്താനായിട്ട്, ഭഗവാനെ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ തൃപ്തിപ്പെടുത്താനും യജ്ഞാനുഷ്ഠാനത്തിനും വേണ്ടി മാത്രമാണ് അദ്ദേഹവും ഇത് ശേഖരിക്കാൻ നിയോഗിച്ചത്. അല്ലാതെ എന്തിനു വേണ്ടിയിട്ടല്ല, ശേഖരിച്ചു വെക്കാനുള്ള താല്പര്യം കൊണ്ടല്ല. മഹാരാജാവ് യുധിഷ്ഠിരന്റെ പ്രവർത്തികളിൽ നിന്നും ഒരാൾ പാഠം ഉൾക്കൊള്ളണം. യുദ്ധഭൂമിയിൽ ചെയ്യപ്പെട്ട പാപങ്ങളിൽ മഹാരാജാവ് യുധിഷ്ഠിരൻ സംഭീതനായിരുന്നു. ആകയാൽ അദ്ദേഹം പരമാധികാരിയെ തൃപ്തിപ്പെടുത്താൻ ആഗ്രഹിച്ചു. നമ്മുടെ നിത്യമായ തൊഴിൽപരമായ കർത്തവ്യനിർവഹണ വേളയിലും മനഃപൂർവ്വമല്ലാത്ത പാപങ്ങൾ സംഭവിക്കുന്നുവെന്നും അത്തരം മനഃപൂർവ്വമല്ലാത്ത കുറ്റങ്ങളെ പോലും വിഫലീകരിക്കുവാനായി വെളിപ്പെടുത്തപ്പെട്ട ശാസ്ത്രങ്ങളിൽ അനുശാസിച്ചിരിക്കുന്ന യജ്ഞങ്ങൾ നിശ്ചയമായും അനുഷ്ഠിച്ചിരിക്കണമെന്ന് സൂചിപ്പിക്കുന്നു. അപ്പൊ നമ്മള് ചെയ്യുന്ന കർമ്മങ്ങൾ, നമ്മൾ എന്താ പറയുക, നിത്യമായിട്ട് നമ്മൾ ചെയ്യുന്ന തൊഴിൽപരമായ എന്ത് പ്രവൃത്തി ചെയ്യുമ്പോഴും നമ്മൾ മനഃപൂർവ്വമല്ലാതെ തന്നെ പല പാപങ്ങളും ചെയ്തു പോകാം. അപ്പൊ അങ്ങനെ ചെയ്യുന്ന കുറ്റങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം? അതിനും ശാസ്ത്രങ്ങളിൽ അനുശാസിക്കുന്ന രീതിയില് യജ്ഞങ്ങൾ നിശ്ചയമായും അനുഷ്ഠിച്ചിരിക്കണമെന്നും സൂചിപ്പിക്കുന്നു. അപ്പൊ അതനുസരിച്ചാണ് ആരും ഇവിടെ ചെയ്യുന്നത്? യുധിഷ്ഠിര മഹാരാജാവും ചെയ്യുന്നത്. യജ്ഞാർത്ഥ കർമ്മണോന്യത്ര ലോകോയം കർമ്മബന്ധന. അനധികൃതമായ എല്ലാ കർമ്മങ്ങളുടെയും അല്ലെങ്കിൽ പ്രവർത്തിക്കാൻ സാധ്യതയുള്ള മനഃപൂർവ്വമല്ലാത്ത പാപങ്ങളുടെയും പോലും ചുമതലയിൽ നിന്ന് സ്വതന്ത്രരാകാൻ ശാസ്ത്രങ്ങളിൽ അനുശാസിച്ചിരിക്കുന്ന യജ്ഞങ്ങൾ അനുഷ്ഠിച്ചിരിക്കണം. അപ്പോ നമ്മൾ മനഃപൂർവ്വമല്ലാതെ അനധികൃതമായിട്ടുള്ള എല്ലാ കർമ്മങ്ങളും അല്ലെങ്കിൽ പ്രവർത്തിക്കാൻ സാധ്യതയുള്ള മനഃപൂർവ്വമല്ലാത്ത പാപങ്ങളുടെ പോലും ചുമതലയിൽ നിന്ന് നമുക്ക് എന്ത് വേണം? നമുക്ക് സ്വാതന്ത്ര്യം കിട്ടാൻ വേണ്ടിട്ട്, സ്വതന്ത്രരാകാൻ വേണ്ടിയിട്ട് ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്ന രീതിയിലുള്ള യജ്ഞങ്ങൾ നമ്മൾ അനുഷ്ഠിച്ചിരിക്കേണ്ടതാണ്. അപ്രകാരം അനുഷ്ഠിക്കുന്നത് വഴി ഒരാൾ എല്ലാവിധ പാപങ്ങളിൽ നിന്ന് സ്വതന്ത്രരാകുന്നു. അപ്പൊ നമ്മൾ അറിഞ്ഞു ചെയ്താലും അറിയാതെ ചെയ്യാതാലും എന്ത് നമുക്ക് ഉണ്ടാവും? അതിന്റെ പാപഫലങ്ങൾ ഉണ്ടാവും. അപ്പൊ അതും നമ്മൾ എന്ത് ചെയ്യേണ്ടതാണ്? നമ്മളതും യജ്ഞങ്ങളിലൂടെ നമ്മളെ ഭഗവാനെ പ്രീതിപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ്. അങ്ങനെ ചെയ്താലാണ് നമ്മൾ എല്ലാ തരത്തിലുള്ള പാപങ്ങളിൽ നിന്നും സ്വതന്ത്രനാകുന്നത്. അപ്രകാരം പ്രവർത്തിക്കാത്തവരും അതേസമയം സ്വതാല്പര്യാർത്ഥം അഥവാ ഇന്ദ്രിയ ആസ്വാദനത്തിനായി പ്രവർത്തിക്കുന്നവരുമായവർ ചെയ്തു പോയ പാപങ്ങളാൽ കൂടിച്ചേരുന്ന ക്ലേശങ്ങളെല്ലാം സഹിക്കേണ്ടതായി വരുന്നു. അപ്പൊ അപ്രകാരം പ്രവർത്തിക്കാത്തവർക്ക് സ്വന്തം ഇന്ദ്രിയ സന്തോഷത്തിനായിട്ട് അപ്രകാരം പ്രവർത്തിക്കാത്തവരും അതേസമയം സ്വന്തം താല്പര്യാർത്ഥം അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം ഇന്ദ്രിയ ആസ്വാദനത്തിനായി പ്രവർത്തിക്കുന്നവർക്കും എന്താണ് നമ്മൾ ഈ ചെയ്തു പോയിട്ടുള്ള പാപങ്ങൾ, രണ്ടു തരത്തിലുള്ള പാപങ്ങളും കൂടിച്ചേർന്ന എല്ലാ ക്ലേശങ്ങളും നമുക്ക് എന്ത് വരും? നമുക്ക് സഹിക്കേണ്ടതായിട്ട്, നമ്മൾ അറിഞ്ഞു ചെയ്തതും അറിയാണ്ട് ചെയ്തതായിട്ടുള്ളതിന്റെ ഫലം നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. ആകയാൽ യജ്ഞാനുഷ്ഠാനത്തിന്റെ മുഖ്യ ഉദ്ദേശ്യം പരമദിവ്യോത്തമ പുരുഷൻ ഹരിയെ പ്രീതിപ്പെടുത്തുക എന്നതാകുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ യജ്ഞത്തിന്റെ മുഖ്യ ഉദ്ദേശം എന്താണ്? പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ഹരിയെ പ്രീതിപ്പെടുത്തുക എന്നുള്ളതാണ് യജ്ഞത്തിന്റെ മുഖ്യ ഉദ്ദേശം. യജ്ഞാനുഷ്ഠാന ക്രിയകൾ വ്യത്യസ്ത ദേശകാല ഭേദങ്ങൾക്കനുസരിച്ചും വ്യക്തികൾക്കനുസരിച്ചും വ്യത്യാസപ്പെട്ടിരിക്കും. എന്നാൽ അത്തരം യജ്ഞങ്ങളുടെ ലക്ഷ്യം എല്ലാ കാലങ്ങളിലും എല്ലാ സാഹചര്യങ്ങളിലും ഒന്ന് തന്നെയാണ്. അതായത് പരമപുരുഷ ഭഗവാൻ ഹരിയുടെ സംതൃപ്തി. ധാർമ്മിക ജീവിത രീതിയാണത്. സമാധാനപൂർവവും സമൃദ്ധവുമായ ലോകത്തിനുള്ള വഴിയും അതാണ്. ലോകത്തിലെ പരനായ ധർമ്മിഷ്ഠനായ രാജാവെന്ന നിലയിൽ മഹാരാജാവ് യുധിഷ്ഠിരൻ ഇവയൊക്കെ നിർവഹിച്ചിരുന്നു. അപ്പൊ ഇവിടെ യജ്ഞാനുഷ്ഠാന പ്രക്രിയകള് ഓരോ കാലത്തിനനുസരിച്ചും ദേശത്തിനനുസരിച്ചും ഒക്കെ എന്തുണ്ടാവും? വ്യത്യാസങ്ങൾ ഉണ്ടാവും. പക്ഷെ എല്ലാത്തിന്റെ ലക്ഷ്യം എന്താണ്? വ്യക്തികൾക്കനുസരിച്ചും കാലത്തിനനുസരിച്ചും ദേശത്തിനനുസരിച്ചും യജ്ഞാനുഷ്ഠാന പ്രക്രിയകളെല്ലാം വ്യത്യാസം ഉണ്ടാവും. പക്ഷേ ലക്ഷ്യമെല്ലാത്തിന്റെയും ഒന്ന് തന്നെയായിരിക്കും. ഭഗവാനെ സംതൃപ്തിപ്പെടുത്തുക എന്നുള്ളതാണ് എല്ലാ യജ്ഞങ്ങളുടെയും ലക്ഷ്യം. പക്ഷെ അത് കാലത്തിനും ദേശത്തിനും ഒക്കെ അനുസരിച്ച് ചെയ്യുന്ന വ്യക്തിക്കും അനുസരിച്ചൊക്കെ വ്യത്യാസങ്ങൾ ഉണ്ടാവും.
ഭഗവാന്റെ സംതൃപ്തിയാണ് പക്ഷെ എല്ലാവരുടെയും ലക്ഷ്യം. ഭഗവാനെ പ്രീതിപ്പെടുത്തുക എന്നുള്ളതാണ്. അതുവഴി സമാധാനപൂർവ്വവും സമൃദ്ധമായ ലോകത്തിനുള്ള വഴിയും അത് തന്നെയാണ്. അപ്പൊ അതിന് മാതൃകാപരമായിട്ടുള്ള ധർമ്മിഷ്ഠനായ ഒരു രാജാവാണ് ആര്? യുധിഷ്ഠിര മഹാരാജാവ്. അദ്ദേഹം ഇതെല്ലാം നിർവഹിച്ചിരുന്നു. മനുഷ്യനെയും മൃഗങ്ങളെയും വധിക്കുക എന്നത് ഒരു അംഗീകൃത കലയായിരുന്ന രാജഭരണത്തിൽ തന്റെ ദിവസേനയുള്ള കർത്തവ്യ നിർവഹണത്തിൽ മഹാരാജാവ് യുധിഷ്ഠിരൻ പാപിയാണെന്ന് വരികിൽ പരമപുരുഷ ഭഗവാനെ പ്രീതിപ്പെടുത്തുവാനായി യജ്ഞങ്ങളൊന്നും അനുഷ്ഠിക്കാത്ത, കലിയുഗത്തിലെ പരിശീലനം ലഭിക്കാത്ത ജനങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്ന പാപങ്ങളുടെ അളവെത്രയാണെന്ന് നമുക്ക് സങ്കല്പിക്കാവുന്നതേയുള്ളൂ. അതുകൊണ്ട് സ്വന്തം തൊഴിൽപരമായ കടമകൾ അനുഷ്ഠിക്കുന്നത് മൂലം പരമപുരുഷ ഭഗവാനെ പ്രീതിപ്പെടുത്തുക എന്നാണ് ഒരു മനുഷ്യന്റെ മുഖ്യധർമ്മം എന്ന് ശ്രീമദ് ഭാഗവതം പറയുന്നു. 1-ാം സ്കന്ധം 2-ാം അധ്യായം 13-ാം ശ്ലോകത്തിൽ പറയുന്നു. ഇവിടെ എന്താ പറയുന്നത്? മനുഷ്യനെയും മൃഗങ്ങളെയും വധിക്കുക എന്നത് ഒരു അംഗീകൃത കലയായിരുന്ന രാജ്യഭരണത്തില് തന്റെ ദിവസേനയുള്ള കർത്തവ്യ നിർവഹണത്തിൽ മഹാരാജാവ് യുധിഷ്ഠിരൻ പാപിയാണെന്ന് വരികിൽ പരമപുരുഷനെ പ്രീതിപ്പെടുത്തുവാനായിട്ട് യജ്ഞങ്ങളൊന്നും അനുഷ്ഠിക്കാത്ത, കലിയുഗത്തിലെ പരിശീലനം ലഭിക്കാത്ത ജനങ്ങള് അറിഞ്ഞു അറിയാതെ ചെയ്യുന്ന പാപങ്ങളുടെ അളവെന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളത് അല്ലെ. ഇവിടെ എന്താ പറയുന്നത്? അംഗീകൃത കലയാകുന്ന രാജ്യഭരണത്തില് ഇത്തരത്തില് കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ മൃഗബലി ചെയ്യുന്നതിനെ കുറിച്ച് പറയുന്നതാണ് അവിടെ. അപ്പോ ഇപ്പോഴത്തെ നമുക്ക് കലിയുഗത്തിലെ ജനങ്ങൾ ചെയ്യുന്നതിനെ കുറിച്ച് നമുക്കത് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് സ്വന്തം തൊഴിൽ പരമായ കടമകൾ അനുഷ്ഠിക്കുന്നത് മൂലം പരമപുരുഷ ഭഗവാനെ പ്രീതിപ്പെടുത്തുകയാണ്. നമ്മൾ സ്വന്തം തൊഴിൽ നമ്മൾ ചെയ്യുമ്പോൾ എങ്ങനെ ചെയ്യേണ്ടത്? പരമായ കടമകൾ അനുഷ്ഠിക്കുന്നത് മൂലം ഭഗവാനെ പ്രീതിപ്പെടുത്താനായിട്ട് നമ്മൾ ശ്രമിക്കേണ്ടത് ഒരു മനുഷ്യന്റെ മുഖ്യധർമ്മം അതാണെന്ന് ശ്രീമദ് ഭാഗവതം പറയുന്നു. ഏത് ദേശം, ഏത് സമുദായം, ജാതി, മതം എന്നിവയിൽപ്പെട്ട ഏതൊരു മനുഷ്യനും ഏതു തരം തൊഴിൽപരമായ കടമയിലും വ്യാപൃതനായിക്കൊള്ളട്ടെ, എന്നാൽ അവൻ ശാസ്ത്രങ്ങളിൽ പ്രത്യേക ദേശകാല വ്യക്തികൾക്കനുസൃതമായി അനുശാസിച്ചിരിക്കുന്ന യജ്ഞങ്ങൾ അനുഷ്ഠിക്കുവാൻ സമ്മതിക്കണം. കലിയുഗത്തിൽ ജനങ്ങൾ അപരാധം കൂടാതെ കൃഷ്ണന്റെ ദിവ്യനാമം ജപിച്ച് ഭഗവാനെ പ്രകീർത്തിക്കുന്നതിൽ നിരതരാകണമെന്ന് വേദസാഹിത്യങ്ങളിൽ നിർദ്ദേശിച്ചിരിക്കുന്നു. അപ്രകാരം ചെയ്യുന്നതിനാൽ ഒരുവന് എല്ലാ പാപങ്ങളിൽ നിന്നും മോചിതനാകാമെന്നും സ്വഗേഹമായ ഭഗവത് ധാമത്തിലേക്ക് മടങ്ങിച്ചെന്ന് ജീവിതത്തിന്റെ പരമ പരിപൂർണത പ്രാപ്തമാക്കാമെന്നും നിർദ്ദേശിച്ചിരിക്കുന്നു. അപ്പോ ഏത് ദേശം, ഏത് സമുദായം, ജാതി, മതം എന്നിവയിൽപ്പെട്ട ഏതൊരു മനുഷ്യനും ഏതൊരു തൊഴിൽപരമായ കടമയിലും വ്യാപൃതരായിക്കൊള്ളട്ടെ, ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്ന പ്രത്യേക ദേശകാല വ്യക്തികൾക്കനുസൃതമായിട്ട് പറഞ്ഞിരിക്കുന്ന യജ്ഞങ്ങൾ അനുഷ്ഠിക്കാനായിട്ട് എല്ലാവരും ബാധ്യസ്ഥരാണ്. എല്ലാവരും അതിന് സമ്മതിക്കണം. കലിയുഗത്തിൽ പറഞ്ഞിരിക്കുന്ന യജ്ഞം എന്താണ്? നാമജപമാണ്. അപ്പൊ അപരാധം കൂടാതെ കൃഷ്ണന്റെ നാമം, ദിവ്യനാമം ജപിച്ച് ഭഗവാനെ പ്രകീർത്തിക്കുന്നതിൽ നിരതരാകണമെന്നാണ് വേദസാഹിത്യങ്ങൾ, ശാസ്ത്രങ്ങളിലെല്ലാം നിർദ്ദേശിച്ചിരിക്കുന്നത്. അപ്രകാരം ചെയ്യുന്നത് കൊണ്ട് എല്ലാവിധത്തിലുള്ള പാപങ്ങളിൽ നിന്നും മോചിതനാകാനും സ്വന്തം ഗേഹമായിട്ടുള്ള നമ്മളെ ഭഗവത് ധാമത്തിലേക്ക് മടങ്ങിച്ചെന്ന് ജീവിതത്തിന്റെ പരമമായ പരിപൂർണത പ്രാപ്തമാക്കാമെന്നും നിർദ്ദേശിച്ചിരിക്കുന്നത്. കീർത്തനാദേവ കൃഷ്ണസ്യ മുക്തസംഘാപരം വ്രചേത്. ഈ മഹത് ഗ്രന്ഥത്തിൽ വ്യത്യസ്ത ഇടങ്ങളിൽ വിശേഷിച്ചും ആമുഖത്തിൽ ഭഗവാൻ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ജീവിത ചരിത്രം വിശദമാക്കിക്കൊണ്ട് ഇതിനെ സംബന്ധിച്ച് നാം മുമ്പ് തന്നെ ഒന്നിൽ കൂടുതൽ തവണ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പൊ കീർത്തനാദേവ കൃഷ്ണസ്യ മുക്തസംഘാപരം വ്രചേത് എന്ന് പറയുന്നത് നമ്മൾ എന്താ പറയണത്? ഈ ഗ്രന്ഥത്തിൽ പല ആമുഖത്തിൽ നമ്മൾ പ്രത്യേകിച്ചും എടുത്തു പറഞ്ഞിരുന്നതാണ്. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ജീവിത ചരിത്രം പറഞ്ഞ സമയത്ത് എന്താണ് പറഞ്ഞത്? നമ്മള് ഭഗവാനെ പ്രീതിപ്പെടുത്തുക, ഭഗവാന്റെ നാമം ജപിക്കുക എന്നുള്ളതാണ് നമ്മുടെ കലിയുഗത്തിലെ പരമമായ ലക്ഷ്യം, ധർമ്മം എന്ന് പറയുന്നത്. എങ്കിൽ തന്നെയും സമൂഹത്തിൽ സമാധാനവും സമൃദ്ധിയും കൊണ്ടുവരിക എന്ന ഉദ്ദേശത്തോടെ നാം വീണ്ടും അത് തന്നെ ആവർത്തിച്ച് പ്രസ്താവിക്കുന്നു. അപ്പൊ വീണ്ടും അത് തന്നെയാണ് പറയുന്നത്. എന്ത്? നമ്മള് ഭഗവാന്റെ നാമം ജപിക്കുക എന്നുള്ളതാണ് കലിയുഗത്തില് സമാധാനവും സമൃദ്ധിയും കൊണ്ടുവരാനായിട്ട് നമുക്ക് ചെയ്യേണ്ട ഒരു കാര്യം. ഭഗവാൻ നമ്മിൽ സംപ്രീതനാകുന്നത് എപ്രകാരമാണെന്ന് ഭഗവത്ഗീതയിൽ അദ്ദേഹം സ്പഷ്ടമായി പ്രഖ്യാപിച്ചിരിക്കുന്നു. മാത്രമല്ല അതേ പ്രക്രിയ ഭഗവാൻ ചൈതന്യ മഹാപ്രഭുവിന്റെ ജീവിതത്തിലും പ്രചരണ പ്രവർത്തനങ്ങളിലും പ്രായോഗിക തലത്തിൽ പ്രകടമാക്കിയിരിക്കുന്നു. കലഹവും അഭിപ്രായ ഭിന്നതകളും നിറഞ്ഞ ഈ ഇരുണ്ട യുഗത്തിൽ
ഭഗവാൻ ഹരിയെ സന്തുഷ്ടനാക്കാൻ യജ്ഞങ്ങൾ അനുഷ്ഠിക്കാനുള്ള ഉത്തമമായ പ്രക്രിയ ഭഗവാൻ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ പാത പിന്തുടരുക എന്നതാണ്. അപ്പൊ ഇവിടെ കലിയുഗത്തില് നമുക്ക് എപ്രകാരമാണ് ഭഗവാനെ സന്തുഷ്ടനാക്കാൻ സാധിക്കുക എന്നുള്ളത് ഭഗവത്ഗീതയിൽ സ്പഷ്ടമായിട്ട് പറയുന്നുണ്ട്. മാത്രമല്ല അതേ പ്രക്രിയ തന്നെ ഭഗവാൻ ചൈതന്യ മഹാപ്രഭുവിന്റെ ജീവിതത്തിലും പ്രചരണ പ്രവർത്തനങ്ങളിലും പ്രായോഗിക തലത്തിൽ പ്രകടമാക്കിയിട്ടുണ്ട്. അപ്പൊ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? കലഹവും അഭിപ്രായ ഭിന്നതകളും നിറഞ്ഞ ഈ ഇരുണ്ട യുഗം, ഈ കലിയുഗത്തില് എല്ലാ ദുരിതങ്ങളിൽ നിന്നും മോചനം നൽകാനായിട്ട് ഭഗവാൻ ഹരിയെ സന്തുഷ്ടനാക്കാനായിട്ട് ഏറ്റവും ശ്രേഷ്ഠമായ യജ്ഞം കലിയുഗത്തിൽ പറഞ്ഞിരിക്കുന്ന യജ്ഞം നമ്മൾ എന്ത് ചെയ്യാന്നുള്ളതാണ്? നാമം ജപിക്കുക എന്നുള്ളത്. അതായത് ശ്രീ ചൈതന്യ മഹാപ്രഭു പറഞ്ഞ ആ പാത പിന്തുടരുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാനുള്ള യജ്ഞം. മഹാരാജാവ് ഭഗവാൻ യുധിഷ്ഠിരന് അശ്വമേധ യജ്ഞത്തിന് ആവശ്യമായ സാമഗ്രികൾ ഭദ്രമാക്കാൻ സമ്പത്തു കാലത്ത് തന്നെ സ്വർണ കൂപാരങ്ങൾ കരസ്ഥമാക്കേണ്ടതുണ്ടായിരുന്നു. അതിനാൽ അപര്യാപ്തതയും സ്വർണത്തിനു തീർത്തും ക്ഷാമവുമുള്ള ഈ കാലഘട്ടത്തിൽ അത്തരം യജ്ഞങ്ങൾ അനുഷ്ഠാനങ്ങളെ കുറിച്ച് നമുക്ക് ചിന്തിക്കാവുന്നതേയല്ല. ആധുനിക സമൂഹത്തിന്റെ സാമ്പത്തിക വളർച്ച മൂലം വർത്തമാന കാലത്തിൽ നമ്മുടെ പക്കൽ കുറെ കടലാസു കൂട്ടവും അവയെ സ്വർണമാക്കി മാറ്റാമെന്ന വാഗ്ദാനങ്ങളുമാണുള്ളത്. എന്നാലും വ്യക്തികൾ ഒറ്റയ്ക്കായോ അല്ലെങ്കിൽ കൂട്ടമായോ, അതുമല്ലെങ്കിൽ രാജ്യഭരണാധികാരികൾക്കോ മഹാരാജാവ് യുധിഷ്ഠിരനെ പോലെ യഥേഷ്ടമായി ധനം ചെലവഴിക്കാനുള്ള ഒരു സാധ്യതയും ഇന്നത്തെ കാലത്തില്ല. ആകയാൽ ഈ യുഗത്തിൽ തികച്ചും അനുയോജ്യമായത് ശാസ്ത്രാനുസൃതമായി ഭഗവാൻ ശ്രീ ചൈതന്യ മഹാപ്രഭു നിർദ്ദേശിക്കുന്ന മാർഗമാണ്. ഇങ്ങനെയുള്ള പ്രക്രിയയ്ക്ക് യാതൊരു സാമ്പത്തിക ചെലവും ആവശ്യമില്ലെന്ന് മാത്രമല്ല, ഇത് സാമ്പത്തിക ചെലവേറിയ മറ്റു യജ്ഞാനുഷ്ഠാനത്തെക്കാളെ കൂടുതൽ ഫലപ്രദവുമാണ്. അപ്പൊ നമ്മള് ഈ കലിയുഗത്തില് നമുക്ക് ഇവിടെ പറഞ്ഞ മഹാരാജാവ് യുധിഷ്ഠിരൻ ഭഗവാനെ സന്തോഷിപ്പിക്കാനായിട്ട്, ഭഗവാനെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ട് അശ്വമേധ യജ്ഞത്തിന് ആവശ്യമായ സാമഗ്രികൾ ഭദ്രമാക്കാൻ സമ്പത്തു കാലത്ത് തന്നെ സ്വർണ കൂമ്പാരങ്ങൾ കരസ്ഥമാക്കേണ്ടതായിരുന്നു. അതിനാൽ അപര്യാപ്തതയും സ്വർണത്തിന് തീർത്തും ക്ഷാമവുമുള്ള ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് ഇത്തരത്തിലുള്ളതൊന്നും നമുക്ക് യജ്ഞാനുഷ്ഠാനങ്ങളെ കുറിച്ച് നമുക്ക് ചിന്തിക്കാവുന്നതേ അല്ല, ചിന്തിക്കാനേ പറ്റില്ല നമുക്ക്. ആധുനിക സമൂഹത്തിന്റെ സാമ്പത്തിക വളർച്ച മൂലം വർത്തമാനകാലത്തിൽ നമ്മുടെ പക്കൽ കുറെ കൊടലാസ് കൂട്ടും അവയെ സ്വർണമാക്കി മാറ്റാമെന്ന വാഗ്ദാനം മാത്രമാണ് നമുക്കുള്ളത്. ഒറ്റയ്ക്കായോ കൂട്ടമായോ, അതുമല്ലെങ്കിൽ രാജ്യഭരണാധികാരികൾക്കോ മഹാരാജാവ് യുധിഷ്ഠിരനെ പോലെ യഥേഷ്ടമായിട്ട് ധനം ചെലവഴിക്കാനുള്ള ഒരു സാധ്യതയും ഇന്നത്തെ കാലത്തില്ല. അപ്പൊ ഈ യുഗത്തിൽ നമുക്ക് ഏറ്റവും അനുയോജ്യമായത് എന്താണ്? ശാസ്ത്രാനുസൃതമായിട്ട് ഭഗവാൻ ചൈതന്യ മഹാപ്രഭു നിർദ്ദേശിക്കുന്ന മാർഗം, അതായത് സാമ്പത്തികമായ ഒരു ചെലവും ഇല്ലാത്ത, ആവശ്യമില്ലാത്ത ഈ പ്രക്രിയ ഏതാണ്? യജ്ഞാനുഷ്ഠാനങ്ങളെക്കാൾ കൂടുതൽ ഫലപ്രദമായ ഹരിനാമ സങ്കീർത്തനമാണ് കലിയുഗത്തില് ഭഗവാനെ പ്രീതിപ്പെടുത്താനായിട്ട് ഏറ്റവും യോജിച്ച യജ്ഞം എന്ന് പറയുന്നത്. വേദവിധികൾ അനുസരിച്ചുള്ള അശ്വമേധ യജ്ഞത്തെയോ ഗോമേധ യജ്ഞത്തെയോ മൃഗങ്ങളെ കൊല്ലുന്ന പ്രക്രിയക്കായി തെറ്റിദ്ധരിക്കരുത്. അപ്പൊ വേദവിധികൾ അനുസരിച്ചുള്ള അശ്വമേധ യജ്ഞത്തെയോ അല്ലെങ്കിൽ ഗോമേധ യജ്ഞത്തെയോ നമ്മൾ എന്ത് ചിന്തിക്കരുത്? മൃഗങ്ങളെ കൊല്ലുന്ന ഒരു പ്രക്രിയ ആയിട്ട് തെറ്റിദ്ധരിക്കാൻ പാടില്ല. പ്രകൃതി യജ്ഞത്തിൽ ബലിയർപ്പിക്കപ്പെടുന്ന മൃഗങ്ങൾക്ക് വേദമന്ത്രോച്ചാരണത്തിന്റെ അതിശക്തിയാൽ, അതീന്ദ്രിയ ശക്തിയാൽ നവചൈതന്യം നിറഞ്ഞ ഒരു പുതിയ ജന്മം നൽകപ്പെടുന്നു. അപ്പോ ആ ശരിയായ വിധത്തിൽ ഉച്ചരിച്ചാൽ അത് സാധാരണ മനുഷ്യർക്ക് മനസ്സിലാകുന്നതിൽ നിന്നും വ്യത്യസ്തമാണ്. വേദമന്ത്രങ്ങളൊക്കെ പ്രായോഗികവുമാണ്. അതിനുള്ള തെളിവാണ് ബലിയർപ്പിക്കപ്പെടുന്ന മൃഗത്തിന്റെ പുനരുജ്ജീവനം. അപ്പൊ നമ്മൾ വിചാരിക്കരുത് വേദവിധികൾ അനുസരിച്ച് നമ്മൾ അശ്വമേധ യജ്ഞവും ഗോമേധ യജ്ഞവും ഒക്കെ നടത്തുമ്പോൾ ആ മൃഗങ്ങളെ കൊല്ലുന്ന പ്രക്രിയ തെറ്റിദ്ധരിക്കാൻ പാടില്ല. കാരണം ആ യജ്ഞത്തിൽ ബലിയർപ്പിക്കപ്പെടുന്ന മൃഗങ്ങൾക്ക് എന്താ കിട്ടുന്നത്? ആ മന്ത്രോച്ചാരണത്തിന്റെ അതീന്ദ്രിയ ശക്തി കൊണ്ട് അതിന് പുതിയൊരു ചൈതന്യം, നവചൈതന്യം നിറഞ്ഞ ഒരു പുതിയൊരു ജന്മം നൽകാണ് ചെയ്യുന്നത്. അപ്പൊ ശരിയായ വിധത്തിൽ അത് ഉച്ചരിക്കുമ്പോൾ സാധാരണ മനുഷ്യർക്ക് അത് മനസ്സിലാകുന്നതിൽ നിന്നും വ്യത്യസ്തമാണ്. പക്ഷെ ഈ വേദമന്ത്രങ്ങൾ ഉച്ചരിക്കുന്നതിലൂടെ നമുക്ക് എന്താണ് സാധിക്കുന്നത്? ആ മൃഗത്തിന് പുതിയൊരു ജന്മം, പുതിയൊരു ജീവിതം കിട്ടാണ് ചെയ്യുന്നത്. ആ സർക്കിളിലൂടെ പോകാതെ തന്നെ ആ മൃഗത്തിന് എന്ത് സാധിക്കും? നേരെ ശ്രേഷ്ഠമായൊരു ജന്മം കൈവരിക്കാനായിട്ട് ആ മൃഗത്തിന് സാധിക്കും. ആ വേദമന്ത്രങ്ങളെല്ലാം പ്രായോഗികമായിട്ടും ഉള്ളതാണ്. ഈ വർത്തമാന യുഗത്തിലെ ബ്രാഹ്മണരെന്ന് വിശേഷിപ്പിക്കുന്നവർക്ക് അഥവാ പുരോഹിതന്മാർക്ക് വേദമന്ത്രങ്ങൾ അപ്രകാരം നിയമാനുസാരമായി ഉരുവിടാനുള്ള പ്രാപ്തിയില്ല തന്നെ. ദ്വിജകുലത്തിലെ ശിക്ഷിതരല്ലാത്ത പിൻതലമുറക്കാർ അവരുടെ പൂർവ്വ പിതാമഹന്മാരെ പോലെയല്ല. ആയതിനാൽ അവരെ ശൂദ്ര പട്ടികയിൽ അഥവാ ഏകജന്മാരായി കണക്കാക്കിയിരിക്കുന്നു. അപ്പോ ഈ വർത്തമാന കാലയുഗത്തില് ബ്രാഹ്മണരെന്ന് വിശേഷിപ്പിക്കപ്പെടുന്നവർക്ക് അല്ലെങ്കിൽ പുരോഹിതന്മാർക്ക് എന്തിനുള്ള
പ്രാപ്തിയില്ല. ഈ വേദമന്ത്രങ്ങളൊന്നും ഉരുവിടാനായിട്ട് അവര് പറയാനുള്ള ഒരു പ്രാപ്തി അവർക്ക് ആർക്കുമില്ല. അപ്പൊ ഈ ദ്വിജകുലത്തിലുള്ള ഈ ശിക്ഷിതരല്ലാത്ത പിൻതലമുറക്കാര് അവരുടെ പൂർവ്വ പിതാമഹന്മാരെ പോലെയല്ല. അതുകൊണ്ട് തന്നെ ഇവരൊക്കെ എവിടെ പറയുന്നത് ശൂദ്ര പട്ടികയിൽ അല്ലെങ്കിൽ ഏകജന്മാരായിട്ടാണ് ഏകജന്മാരായിട്ട് കണക്കാക്കപ്പെടുന്നു. അപ്പൊ ഏകജന്മാരെന്ന് വെച്ചാല് നമ്മള് ഒരു ജന്മം എടുത്തവര്, അതായത് ഇവിടെ പറയുന്നുണ്ട് ഒരിക്കൽ മാത്രം ജന്മം എടുത്തവരാണ് ആര് ഏകജന്മാരെന്ന് പറഞ്ഞത്. അതായത് നമ്മൾ മാതൃഗർഭത്തിൽ നിന്നുള്ള ജനനം, അതാണ് ഏകജന്മം വരുന്നത്. അതേസമയം ആധ്യാത്മിക ഗുരുവിൽ നിന്ന് ദീക്ഷ സ്വീകരിക്കുക വഴി രണ്ടാം ജന്മം എടുത്തു കഴിഞ്ഞാൽ ആരായിട്ട് മാറും? ദ്വിജന്മാരായിട്ട് മാറും. യജ്ഞം ചെയ്യാനുള്ള നമുക്കൊരു യോഗ്യത കിട്ടാണ് ചെയ്യുന്നത്. അത്തരം ഏകജന്മാരായ വ്യക്തി വേദമന്ത്രങ്ങൾ ഉരുവിടുന്നതിന് അയോഗ്യനാകിയാൽ യഥാർത്ഥ മന്ത്രങ്ങൾ ഉരുവിട്ടാലും പ്രായോഗിക ഫലസിദ്ധി ഒന്നുമില്ല. അപ്പൊ അങ്ങനെയുള്ളവര് ഇത്തരത്തിലുള്ള മന്ത്രങ്ങൾ ഉരുവിട്ടാലും അതിനെന്ത് വരുന്നില്ല? ഫലസിദ്ധി വരുന്നില്ല. ആകയാൽ അവരെല്ലാവരെയും രക്ഷിക്കുന്നതിനായി ഭഗവാൻ ശ്രീ ചൈതന്യ മഹാപ്രഭു സങ്കീർത്തന പ്രസ്ഥാനം അഥവാ യജ്ഞത്തെ എല്ലാ അർത്ഥത്തിലും മുന്നോട്ട് വച്ചിരിക്കുന്നു. സുനിശ്ചിതവും അംഗീകൃതവുമായി ഈ പാതയെ വർത്തമാന യുഗത്തിലെ ജനങ്ങൾ അനുവർത്തിക്കണമെന്ന് ശക്തമായി നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ചൈതന്യ മഹാപ്രഭുവിന്റെ ഈ സങ്കീർത്തന പ്രസ്ഥാനം ഇത്രയും പറയാൻ കാരണം ഈ യജ്ഞത്തിനേക്കാളും എല്ലാ അർത്ഥത്തിലും മുന്നോട്ട് വെച്ചിരിക്കുന്നത് ഏതാണ്? സങ്കീർത്തന പ്രസ്ഥാനമാണ്. സുനിശ്ചിതവും അംഗീകൃതമായി പാതയെ വർത്തമാന യുഗത്തിലെ ജനങ്ങൾ അനുവർത്തിക്കണമെന്ന് ശക്തമായി നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്നു. ആഹൂതോ ഭഗവാൻ രാജ്ഞ യാചയിത്വാ ദ്വിജൈരാനൃപം ഉവാസ കതിചിന്മാസാൻ സുഹൃദാം പ്രിയകാമ്യയാം. ആഹൂതോ ഭഗവാൻ രാജ്ഞ യാചയിത്വാ ദ്വിജൈരാനൃപം ഉവാസ കതിചിന്മാസാൻ സുഹൃദാം പ്രിയകാമ്യയാ. ചൊല്ലാം. ഹരേ കൃഷ്ണ. അഹോദോ ഭഗവാൻ ആഹൂത ക്ഷണിക്കപ്പെടുകയാൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ പരമദിവ്യോത്തമ പുരുഷൻ രാജാവിനാൽ യാചയിത്വ അനുഷ്ഠിക്കാൻ കാരണമായി ദ്വിജയ് പണ്ഡിത ബ്രാഹ്മണരാൽ നൃപം രാജാവിനു വേണ്ടി ഉവാസ വസിച്ചു കതിചിത് കുറച്ച് മാസങ്ങൾ സുഹൃദ ബന്ധുജനങ്ങൾക്ക് വേണ്ടി പ്രിയ കാമിയ സന്തോഷത്തിനായി വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. വിവർത്തനം മഹാരാജാവ് യുധിഷ്ഠിരനാൽ യജ്ഞത്തിന് ക്ഷണിക്കപ്പെട്ട പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ യോഗ്യരായ ബ്രാഹ്മണരാൽ തന്നെയാണ് യജ്ഞം നിർവഹിക്കപ്പെടുന്നതെന്ന് ഉറപ്പുവരുത്തി. അപ്പൊ യോഗ്യരായിട്ടുള്ള ബ്രാഹ്മണന്മാരെ കൊണ്ട് ആ ദ്വിജന്മാര് തന്നെയാണ് യജ്ഞം ചെയ്തതെന്ന് ആര് ഉറപ്പുവരുത്താണ്? ഭഗവാൻ ശ്രീകൃഷ്ണൻ ഉറപ്പുവരുത്തി. അനന്തരം ബന്ധുജനങ്ങളുടെ സന്തോഷത്തിനായി ഭഗവാൻ അവിടെ കുറച്ചു മാസങ്ങൾ താമസിക്കുകയും ചെയ്തു. അപ്പോ എന്താണ് പറഞ്ഞത് ഇവിടെ? യോഗ്യരായ ബ്രാഹ്മണര് തന്നെ ഈ യജ്ഞങ്ങൾ നിർവഹിക്കപ്പെടുന്നതെന്ന് ഭഗവാൻ ഉറപ്പുവരുത്തി. ഭഗവാൻ കുറച്ചു മാസം കൂടി അവിടെ താമസിച്ചു. യുധിഷ്ഠിര മഹാരാജാവ് യജ്ഞത്തിന് ഭഗവാനെ ക്ഷണിച്ചപ്പോൾ. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. മഹാരാജാവ് യുധിഷ്ഠിരനാൽ ശരിയായ യജ്ഞ നിർവഹണത്തിന്റെ മേൽനോട്ടം വഹിക്കാൻ ക്ഷണിക്കപ്പെട്ട ഭഗവാൻ ശ്രീകൃഷ്ണൻ പിതൃ സഹോദരി പുത്രൻ എന്ന നിലയിൽ തന്റെ ജ്യേഷ്ഠനായ യുധിഷ്ഠിരന്റെ ആജ്ഞകൾ ശിരസാ വഹിച്ച് പണ്ഡിതരായ ദ്വിജ ബ്രാഹ്മണന്മാരെ യജ്ഞാനുഷ്ഠാനത്തിന് നിയോഗിച്ചു. ബ്രാഹ്മണ കുലത്തിൽ ജനിച്ചുവെന്നത് കൊണ്ട് മാത്രം ഒരുവൻ യജ്ഞാനുഷ്ഠാനത്തിന് യോഗ്യനായി തീരുന്നില്ല. അതിന് അംഗീകരിക്കപ്പെട്ട ആചാര്യൽ നിന്നും ശരിയായ ശിക്ഷണത്തിലൂടെയും ദീക്ഷയിലൂടെയും ദ്വിജനാകണം. ഏകജനായ ബ്രാഹ്മണ കുലത്തിലെ സന്തതി ഏകജാതനായ ശൂദ്രന് തുല്യനാണ്. അത്തരം ബ്രഹ്മബന്ധുക്കൾക്ക് അഥവാ യോഗ്യരല്ലാത്ത ഏകജരായ വ്യക്തികൾക്ക് യാതൊരുവിധ ഫലോദിഷ്ട യജ്ഞങ്ങൾ നിർവഹിക്കുന്നതിനും പൗരോഹിത്യം സ്വീകരിക്കുവാനും അധികാരമില്ല. ഏകജരായ അത്തരം ഇളമുറക്കാരെ ഏതു ധാർമ്മിക അഥവാ വേദ ചടങ്ങുകളുടെ കാര്യത്തിലും തിരസ്കരിക്കേണ്ടതാണ്. ഭഗവാൻ ശ്രീകൃഷ്ണൻ ഈ ഏർപ്പാട് നോക്കി നടത്തുവാനുള്ള ചുമതല നൽകപ്പെട്ടിരിക്കുന്നു. കുറ്റമറ്റവനായ ഭഗവാനാകട്ടെ വിജയപ്രദമായ യജ്ഞ നിർവഹണത്തിനായി ആധികാരികരായ ദ്വിജബ്രാഹ്മണരാൽ അവ അനുഷ്ഠിപ്പിച്ചു. അപ്പോൾ ഇവിടെ മഹാരാജാവ് യുധിഷ്ഠിരൻ ശരിയായ യജ്ഞ നിർവഹണത്തിന്റെ മേൽനോട്ടം വഹിക്കാൻ ക്ഷണിക്കപ്പെട്ട ഭഗവാൻ ശ്രീകൃഷ്ണൻ എന്ത് ചെയ്തു? ആ യുധിഷ്ഠിര മഹാരാജാവിന്റെ ആജ്ഞ
യജ്ഞങ്ങൾ ശിരസാ വഹിച്ചുകൊണ്ട് പണ്ഡിതരായിട്ടുള്ള ദ്വിജബ്രാഹ്മണന്മാരെ യജ്ഞാനുഷ്ഠാനത്തിന് വേണ്ടി നിയോഗിച്ചു. അപ്പൊ ബ്രാഹ്മണ കുലത്തിൽ ജനിച്ചു എന്നതുകൊണ്ട് മാത്രം ഒരാൾക്ക് എന്തിനു സാധിക്കില്ല? യജ്ഞാനുഷ്ഠാനം ചെയ്യാനുള്ള യോഗ്യനായി തീരില്ല. അതിന് അംഗീകരിക്കപ്പെട്ട ഒരു ആചാര്യൽ നിന്ന് ശരിയായ ശിക്ഷണത്തിലൂടെ ദീക്ഷയിലൂടെ എന്തായിട്ട് മാറണം? ദ്വിജനായിട്ട് മാറണം. ഏകജനായ ബ്രാഹ്മണ കുലത്തിലെ സന്തതി ഏകജനായ ശൂദ്രന് തുല്യമാണ് എന്നാണ് പറയുന്നത്. അപ്പൊ ബ്രഹ്മബന്ധുക്കൾക്ക് അഥവാ യോഗ്യരല്ലാത്ത ഏകജനായ വ്യക്തികൾക്ക് യാതൊരുവിധ ഫലോദിഷ്ട യജ്ഞങ്ങൾ നിർവഹിക്കുന്നതിനും പൗരോഹിത്യം വഹിക്കുന്നതിനും സ്വീകരിക്കുന്നതിനും എന്തില്ല? അധികാരമില്ല. അപ്പോ ഏകജരായിട്ടുള്ള അത്തരം ഇളമുറക്കാരെ ഏതു ധാർമ്മിക അഥവാ വേദചടങ്ങുകളുടെ കാര്യത്തിലും തിരസ്കരിക്കേണ്ടതും ആണ്. ഭഗവാൻ ശ്രീകൃഷ്ണൻ ഈ ഏർപ്പാട് നോക്കിയിട്ട് ആ യജ്ഞം നടത്താനുള്ള ചുമതല നൽകപ്പെട്ടത്. അത് നോക്കിയിട്ടാണ് ചുമതല ഏൽപ്പിച്ചത്. അങ്ങനെ ഭഗവാനാണെങ്കിലോ കുറ്റമറ്റവനായിട്ടുള്ള ഭഗവാനാകട്ടെ വിജയപ്രദമായ യജ്ഞ നിർവഹണത്തിനായി ആധികാരികമാരായ ദ്വിജ ബ്രാഹ്മണരാൽ അവ അനുഷ്ഠിപ്പിക്കുകയും ചെയ്തു. ശ്ലോകം 36. ഇതൊന്നെടുത്ത് അവസാനിപ്പിക്കട്ടോ. തതോ രാജ്ഞാഭ്യനുജ്ഞാത കൃഷ്ണയാ സഹ ബന്ധുഭിഃ യയൗദാരാവതി ബ്രഹ്മൻ സാർജുനോ യദുതിർവൃതഃ. ചൊല്ലിക്കോളൂ. തതോ രാജ്ഞാഭ്യനുജ്ഞാത കൃഷ്ണയാ സഹ ബന്ധുഭിഃ യയൗദാരാവതി സാർജുനോ ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ടാണിത്. തഥ അനന്തരം രാജാവിനാൽ അഭ്യനുജ്ഞാത അനുവദിക്കപ്പെടുകയാൽ കൃഷ്ണായ ദ്രൗപദിയാലും സഹ ഒപ്പം ബന്ധുഭി മറ്റു ബന്ധുക്കൾ യയൗ പോയി ദ്വാരവതീം ദ്വാരകയിലേക്ക് ബ്രഹ്മൻ ഹേ ബ്രാഹ്മണരെ സ അർജുനനോടൊപ്പം യദുവംശജരാൽ വൃദ്ധ വലയം ചെയ്യപ്പെട്ടു. വിവർത്തനം ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഹേ ശൗനക, അനന്തരം ഭഗവാൻ മഹാരാജാവ് യുധിഷ്ഠിരനോടും ദ്രൗപദിയോടും മറ്റു ബന്ധുജനങ്ങളോടും യാത്ര പറഞ്ഞ ശേഷം അർജുനന്റെയും മറ്റു യദുവംശജരുടെയും അകമ്പടിയോടെ ദ്വാരകാപുരിയിലേക്ക് പ്രയാണം ആരംഭിച്ചു. അങ്ങനെ ഭഗവാൻ ദ്വാരകാപുരിയിലേക്ക് പോകാണ്. പരീക്ഷിത് മഹാരാജാവിന്റെ ജനനം എന്ന ശ്രീമദ് ഭാഗവതം പ്രഥമ സ്കന്ധം 12-ാം അധ്യായത്തിന്റെ ഭക്തിവേദാന്ത ഭാഷ്യം ഇപ്രകാരം സമാപിക്കുന്നു. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഗുരുദേവ്ക്ക് ജയ്. നിതായ ഗുരു പ്രമാനന്ദേ ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. വാഞ്ചാ കൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദിക്ക് ജയ്. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഗുരുദേവ്ക്ക് ജയ്. നിതായ ഗുരു പ്രമാനന്ദേ ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മുടെ ഹരേ കൃഷ്ണ. പ്രണാമ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.